ഇനി യാത്ര കൊല്ലങ്കോടുള്ള സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ആൻഡ് യു നോ ദിസ് ഇസ് ക്യാമ്പ് ഗേൾ ഫ്രം കേരള, ടു ബി വെരി പ്രിസൈസ് ക്യാമ്പ് ഗേൾ ഫ്രം കൊല്ലങ്കോട് നൗ. ചെലഞ്ചേട്ടന്റെ ചായക്കടയും പ്രകൃതി ക്ഷേത്രവും കഴിഞ്ഞതിന് ശേഷം ഇനി നേരെ പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാനാണ്. ആ പേരിൽ തന്നെ ഒരു സീത ഉള്ളത് കൊണ്ട് ഐതിഹ്യത്തിനൊന്നും ഒട്ടും പഞ്ഞം കാണില്ല എന്ന് നമുക്ക് ഊഹിക്കാം. ഇത് ഇത്രയും ഉറപ്പിച്ചു പറയാനുള്ള പ്രധാന കാരണം ചെലഞ്ചേട്ടനാണ്. ശ്രീരാമൻ വനവാസം പോയ സമയത്ത് സീതയ്ക്ക് കുളിക്കാൻ കുഴിയാക്കി എന്നാണ് കിണർ കുഴിച്ച്, പാറയിൽ കിണർ കുഴിച്ചിട്ട് അതിൽ കുളിക്കാൻ വേണ്ടി കിണർ കുഴിച്ചു. സീതയ്ക്ക് വേണ്ടി ശ്രീരാമൻ കുഴിച്ചു കൊടുത്ത കുഴിയാണെന്നാണ് സീതാർകുണ്ടിലെ ഐതിഹ്യം. അതുകൊണ്ടാണ് സീതാർകുണ്ട് എന്ന പേര്. ചെലഞ്ചേട്ടന്റെ വീഡിയോ കണ്ടതാണോ? പ്രകൃതി ക്ഷേത്രത്തിലെ വീഡിയോ കണ്ടതാണോ? കണ്ടില്ലെങ്കിൽ ഓടിപ്പോയി കണ്ടിട്ട് വാ. കൊല്ലങ്കോടുള്ള വീഡിയോസ് ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കഴിഞ്ഞ എല്ലാ വീഡിയോകളിലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. പാലക്കാടിന്റെ ഗ്രാമഭംഗി, നമ്മൾ പോകുന്ന വഴിയുടെ ഗ്രാമാന്തരീക്ഷം, ഇത്രയും മനോഹരമായൊരു വഴിയിലൂടെയാണ് നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് ഓരോ തവണയും പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ ദൂരെ അവിടെ കാണുന്നത് നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളാണ് കേട്ടോ. അതിൽ വെള്ളച്ചാല് പോലെ ഇങ്ങനെ ഒഴുകി വരുന്ന എന്തോ ഒന്ന് കാണുന്നില്ലേ, ഒരു വെള്ള നിറത്തിൽ? അത് നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ്. സത്യം പറഞ്ഞാൽ 100 അടി ഉയരത്തിൽ നിന്നാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം താഴേക്ക് എത്തുന്നത്. ദേ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കൊല്ലങ്കോടിന്റെ അവസ്ഥ. ഇത്രയും ആളുകളും സഞ്ചാരികളും വന്നിട്ട് നമുക്ക് റോഡ് ബ്ലോക്ക് പോലെയുള്ള പല വിഷയങ്ങളും ഇവിടെ ഉണ്ടാവുന്നുണ്ട്. മാലിന്യത്തിന്റെ പ്രശ്നം വേറെ, അത് പറയാതിരിക്കുകയാണ് ഭേദം. ഇരുവശവും കുലച്ചു നിൽക്കുന്ന കരിമ്പനകള്, വിശാലമായ പാടശേഖരം, മുകളിൽ തലയുയർത്തി നിൽക്കുന്ന നെല്ലിയാമ്പതി മലനിര. ഈ ദൃശ്യഭംഗി എവിടെയോ ഇതിനു മുമ്പ് കണ്ട പോലെ ഓർക്കുന്നുണ്ടോ? അത് എവിടെയാണെന്ന്, ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഇതേ വഴി നമ്മൾ തിരിച്ചു വരുമല്ലോ. ഇവിടെ എത്തുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. ദേ ഇപ്പോൾ ഒരു ഇളം ചാറ്റൽ മഴ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതാണ് വൈപ്പറൊക്കെ ഇട്ടേക്കുന്നത്. പക്ഷേ ഈ ഒരു കാഴ്ചയ്ക്ക് അനുസരിച്ച് ഈ ഒരു ചാറ്റൽ മഴയൊക്കെ ഒരു രസമാണ് അല്ലേ. മഴ കുറച്ചുകൂടെ കനത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ വണ്ടി നിർത്തിയേക്കാണ്. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച കുറച്ചു നേരം കാണാൻ വേണ്ടിയിട്ടാണ്. ആ ചേച്ചിമാരൊക്കെ മഴക്കോട്ടൊക്കെ ഇട്ട് ആ മഴയത്തും ജോലി തുടരുകയാണ്. അപ്പോൾ ഈ വിഷ്വൽസ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് വണ്ടി എടുക്കാം അല്ലേ. വണ്ടി എടുത്ത് മുന്നോട്ട് വന്നപ്പോഴാണ് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ എത്രമാത്രം ശോചനീയമാണെന്ന് മനസ്സിലായത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ലോപ്പ്, ഈ ഒരു ചെരിവിലൂടെയാണ് വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ചെരിവിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം റിസ്ക് ഉള്ള ഒരു റോഡാണ്. ശരിക്കും റോഡൊന്നും പറയാൻ പറ്റില്ല, ടാറൊന്നും ഇട്ടതല്ല, പാറയുടെ ഒരു ഭാഗം മിനുക്കി വെച്ച പോലത്തെ ഒരു ഭാഗമാണിത്. നിങ്ങൾക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഈ വണ്ടി താഴുമ്പോൾ ചിലപ്പോൾ റോഡിന്റെ ഭാഗം കാണാൻ പറ്റുമായിരിക്കും. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരാൻ, ഈ സീതാർകുണ്ടിന്റെ വഴിയിലേക്ക് ബ്ലോക്ക് വരാൻ സാധ്യതയുള്ളത്. കണ്ടോ, ഇതാണ് ഈ റോഡിന്റെ ഒരു അവസ്ഥ. അത്രമാത്രം ചെരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, ഇപ്പോൾ ഒരു സ്ലോപ്പ് മാറി നമ്മൾ സ്ട്രെയിറ്റ് റോഡിലേക്ക് കയറാൻ പോവാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ വീട്ടുകാരായിരിക്കും. കാരണം സൺഡേ ഒക്കെ നല്ല ബ്ലോക്ക് ആണെങ്കിൽ അവിടുത്തെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മളിപ്പോൾ കയറി ചെല്ലാൻ പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുള്ള പാർക്കിംഗ് ഏരിയയിലേക്കാണ്. നമുക്ക് ഇവിടെ വണ്ടി വെച്ചിട്ട് മുന്നോട്ടേക്ക് പോവാം. പക്ഷെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമുക്ക് വണ്ടിയിൽ തന്നെ ഇരിക്കേണ്ടി വരുമോ എന്നൊരു സംശയമുണ്ട്. മഴയുടെ ശക്തി ഒന്ന് കുറഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. കുറേ നേരമായിട്ട് മഴ കുറയുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നടക്കാത്ത കണ്ടപ്പോൾ മഴക്കോട്ടിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. ഹലോ ഗൈസ്, ദേ ഒരു മഴക്കാല യാത്രയിലാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊല്ലങ്കോട്ട് തന്നെയാണ് ഉള്ളത്. ഇവിടുന്ന് വണ്ടി കിട്ടിയിട്ടില്ല. അപ്പോൾ മൺസൂൺ യാത്ര എല്ലാ വ്ലോഗേഴ്സും നടത്തുന്നത് കണ്ടിട്ട് എനിക്കൊന്നും പറ്റണില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ യാത്ര നടത്തിയപ്പോൾ നല്ല രീതിക്ക് മഴ കിട്ടി. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹം ഇൻഡയറക്ട്ലി സഫലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കെട്ടി തിരിച്ച് മാറ്റി വെച്ചിട്ടൊക്കെ ഉണ്ട് വനത്തിന്റെ ഭാഗം. അപ്പം അതിലൂടെ നമ്മൾ പോണില്ല, മറ്റേ വഴിയിലൂടെ നമുക്ക് കയറാം. ഞാൻ ഈ കൂനിക്കൂടി ഇരിക്കണതേ നല്ല മഴയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. രസമൊക്കെയാണ്, അതുപോലെ തന്നെ സ്ട്രഗിളും ആണ്. ഇത് വെള്ളച്ചാട്ടത്തിന്റെ വെള്ളമാണെന്ന് തോന്നുന്നു ഇതിലൂടെ വന്നുകൊണ്ടിരിക്കണേ. ഇവിടെ ഒരു വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിലൂടെയാണ് ആൾക്കാർ പോകുന്നത് കാണുന്നത്. ഈ വഴിക്കൂടെ പോവാം. ഇത് കയറാൻ പാടില്ല എന്ന് പറഞ്ഞാണോ? ഇവിടെ വെള്ളമാണല്ലോ. ഈ മഴയത്തും ഇവിടെ ഒത്തിരി സഞ്ചാരികൾ വരുന്നുണ്ട്. ഞാൻ കണ്ടിരുന്നേ ഒരുപാട് വ്ളോഗേഴ്സ് ഒക്കെ മഴക്കാല യാത്ര എന്ന് പറഞ്ഞിട്ട് നല്ല രീതിക്ക് കാസർഗോഡ് മുതലൊക്കെ ഉള്ള യാത്രകൾ നടത്തുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പൊ കൂടുതൽ കണ്ണിലൊക്കെ വെള്ളം പോയി കഴിഞ്ഞാൽ ഇത്രയും സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ എന്താ വേലി കെട്ടി തിരിച്ചേക്കണേ? പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നുണ്ട്. അത് വെള്ളച്ചാട്ടം അങ്ങോട്ടാട്ടോ. പിന്നെ ഇത് അവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താ ബോർഡിൽ എഴുതിയേക്കുന്നതൊക്കെ വായിച്ചുകൊണ്ട് നമുക്ക് പോവാം. മുന്നറിയിപ്പാണ് കേട്ടോ അത്. പക്ഷേ അത് ഇവിടെ നിന്ന് വായിക്കാൻ പറ്റും തോന്നില്ല എനിക്ക്. നമുക്ക് വായിക്കാൻ പറ്റും, അത് ക്ലിയർ അല്ല, വായിക്കാൻ പറ്റുന്നില്ല ഗൈസ്. മഴയും വെള്ളമൊക്കെ ആയതുകൊണ്ട് ആദ്യമായിട്ടാണ് എനിക്കൊരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് കിട്ടുന്നത്. പാറയൊക്കെ ആയിട്ട് ഞാൻ വലിയ ട്രക്കിംഗ് ഒന്നും ഇതിനൊന്നും പിടിച്ചിട്ടില്ലേ. ലക്കാൻ വാട്ടർഫാൾസ് ജസ്റ്റ് നേരെ കയറി വാട്ടർഫാൾസിന്റെ ഭാഗത്തേക്ക് പോവായിരുന്നു. വലിയ രീതിയിലുള്ള ട്രക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വന്നിറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴ കിട്ടിയോണ്ട് കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്തു മഴ കുറയോ നോക്കാൻ വേണ്ടി. അതൊന്നും നടന്നില്ല, മഴ കുറയാനുണ്ടായിരുന്നില്ല. നെല്ലിയാമ്പതി മലനിരകളാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു. മഴ തുടങ്ങിയപ്പോൾ മൊത്തം കോടയൊക്കെ കൂടി മലയൊന്നും പിന്നെ കാണാനുണ്ടായിരുന്നില്ല.
അത്രയ്ക്കും മഴ പെയ്തു. ഇപ്പോൾ ഇച്ചിരി കയറ്റമുണ്ട്. വെള്ളച്ചാട്ടം എവിടെയാണോ എന്തോ എല്ലാ മനുഷ്യരും കയറി പോയിട്ടുണ്ട്. ഞാനും കയറി പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ഏജുള്ള ആളുകളൊന്നും, ഏജുള്ളതെന്ന് ഞാൻ പറയുന്നില്ല, ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ട്രക്കിംഗ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇവിടെ എത്തിപ്പെടാൻ കഴിയാത്ത എൻ്റെ യാത്രകളിലൂടെ എന്നെ ഇഷ്ടമുള്ള എൻ്റെ യാത്രാ എക്സ്പീരിയൻസുകൾ അനുഭവിക്കാൻ കഴിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കും എല്ലാ ഡെസ്റ്റിനേഷൻസിലേക്കും ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ സൈഡിലൂടെയൊക്കെ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൽ വെള്ളം ഒഴുകി പോണത് കാണാൻ പറ്റും. ഇതതിന്റെ ഒരു അരികു വശമാണ്. നമ്മൾ പോകുന്ന റൂട്ടിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അവിടേക്കൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. നമുക്ക് ശരിക്കും ഇതിന്റെ ഒറിജിനൽ ഒന്നും കാണാൻ പറ്റില്ല. എന്നാലും അയ്യോ വലിയ ട്രക്കിംഗ് ഒന്നല്ല. പക്ഷെ നടക്കാത്ത ഒരാൾ നടക്കുമ്പോഴേ ട്രക്കിംഗ് ഇതുവരെ അങ്ങനെ പോയിട്ടില്ലല്ലോ. വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ട് പോയിരിക്കുന്നത് ലക്കം വാട്ടർഫാൾസിലാണ്. അത് ഇത്രയല്ല ഒന്നുമില്ലായിരുന്നു ട്രക്കിംഗ്. പക്ഷെ എക്സ്പീരിയൻസ് രസമായിരുന്നു. അവിടെയൊക്കെ അതിലും വെള്ളം മഴക്കാലത്ത് വരും എന്നാണ് കേട്ടത്. ഇനിയും നടക്കാനുണ്ട് ഒരുപാട്. ആയോ ഒരുപാട് പോവാനുണ്ടോ? പോവാണോ? അവര് നമ്മളെ പോലെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന് കയറാനുണ്ടെന്ന് തോന്നുമല്ലോ. നമ്മളിതാ അവിടെ നിന്നാണ് കയറി വന്നേക്കുന്നത്. കുറച്ചുകൂടെ പോവാനുണ്ട് അല്ലേ. ഇവിടെ മൊത്തം ഇരുട്ടാണ്. ഞാൻ അങ്ങോട്ട് ഇറങ്ങണമെന്ന് ആലോചിക്കുക. ആ വഴിയിലൊക്കെ പോയാലേ തിരിച്ചു വരുന്ന സമയത്ത് ഒത്തിരി ഇരുടാവില്ലേ? അതെ, ഈ കണ്ണടേ റെഡായിരുന്നേ. ഇത് റെഡ് കളറാന്ന് ഞാൻ ഇടയ്ക്കങ്ങ് മറന്നുപോയി. എന്താ സംഭവിച്ചു വെച്ചാൽ ഈ റെഡ് കളറിൽ കാണുമ്പോൾ മൊത്തം വെളിച്ചമൊന്നുമില്ല, ഇരുട്ടായ പോലെ എനിക്ക് തോന്നി. അവിടെയൊക്കെ ഭയങ്കര ഇരുട്ടായ പോലെ ഫീൽ ചെയ്തു. അപ്പം അതുകൊണ്ട് ആണ് ഞാൻ തിരിച്ചു പോകേണ്ട കേസ് പറഞ്ഞത്. ഒന്ന് കണ്ണട അയച്ചതാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് കണ്ണട ഓർമ്മ ഉണ്ടാവില്ല അല്ലേ. നമ്മൾ ആ സിപ്പ് ലൈനിൽ വെച്ചിട്ട് എന്നോട് കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞു, നന്നായിട്ടുണ്ടായിരുന്നു. താങ്ക് യു കേട്ടോ അവർക്ക് എല്ലാവർക്കും. അപ്പോൾ വാ കുറച്ചുകൂടെ പോകാണ്ട്, നടക്കാം. ഓ അവിടെയാണോ? വാ അങ്ങോട്ട് പോവാം. അപ്പോൾ അതെ അവിടെ വെള്ളം പോകണുണ്ടോ, നമുക്ക് അവിടെയാണ് എത്തേണ്ടത്. നല്ല വെള്ളം കൂടിക്കൂടി വരികയാണ്. നല്ല ദുർഘടം പിടിച്ച വഴി എന്നൊക്കെ പറയില്ലേ. ഇതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ഈ കുഴിയെ സീതയ്ക്ക് വേണ്ടി പണ്ട് ശ്രീരാമൻ കുളിക്കാൻ വേണ്ടി പണിത് അത്രേ. അതെന്നാ സീതയ്ക്ക് കൊട്ടാരത്തിൽ കുളിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ലേ? ചിലപ്പോൾ ഇനി പ്രകൃതി രമണീയത ആസ്വദിച്ച് കുളിക്കണം എന്ന് പറഞ്ഞാണില്ല. അങ്ങനെ ഒരു കഥ ഞാൻ കേട്ടു ഇതിൻ്റെ പിന്നിൽ. ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ, ഐതിഹ്യമാണ്. ചിലപ്പോൾ അങ്ങനെ ഒരു കഥ സത്യമായിരിക്കാം. ഇതാണോ ആ കുഴി, സീതാർകുണ്ട് എന്ന് പറയണത്? സീതയ്ക്ക് വേണ്ടി കുഴിച്ച കുഴി എന്ന് പറയണത് ആയിരിക്കും അല്ലേ. കാരണം വേറെ മനുഷ്യന്മാർക്ക് ഇവിടെ വന്ന് കുടി കുഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വെള്ളത്തിന് നല്ല ശക്തിയുണ്ട്. നമുക്കിവിടെ നനയാനൊന്നും പറ്റുമെന്ന് എനിക്കറിയില്ല. കുളിക്കാൻ പറ്റും എന്നൊക്കെ പറയാൻ കേട്ടോ ആൾക്കാർ. ഇതിൻ്റെ ഈ ഒരു വിഷ്വൽ വളരെ ശക്തിയായിട്ട് നമുക്ക് വെള്ളം വീണ കാണാൻ പറ്റും. സീതാർകുണ്ട് വെള്ളച്ചാട്ടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇനിയും മുകളിലേക്ക് പോകാൻ പറ്റും തോന്നുന്നത്. അവരൊക്കെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് വൈകുന്നേരമായി സമയം, അതുകൊണ്ട് ഒരുപാടൊന്നും നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും തോന്നുന്നില്ല. നല്ല വഴുക്കലുണ്ട് പാറയ്ക്ക്. വെള്ളത്തിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നില്ലേ? ഞാനും കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയണൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കണു. ഭയങ്കര ശക്തിയിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താഴേക്ക് പോകുമ്പോൾ ഒരു ചേട്ടൻ പറയുകയും ചെയ്തു വെള്ളത്തിന്റെ ശക്തി കൂടിയിട്ടുണ്ടെന്ന്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടവും നിങ്ങൾ ഇത് മുമ്പ് കണ്ട മറ്റ് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കും. ഞാനിപ്പോൾ ലക്കം വാട്ടർഫാൾസാണ് കണ്ടത്. പിന്നെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ടു, അതിൻ്റെ വീഡിയോ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ കുത്തനെ വന്ന് വെള്ളം വീഴാം. ഈ വെള്ളത്തിന്റെ പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഒരു തട്ടുതട്ടായിട്ടേ നമുക്ക് അത്യാവശ്യം കുളിക്കാൻ, ഇപ്പൊ സീതാദേവി ആണെങ്കിൽ നീരാടാനൊക്കെ പറ്റിയൊരു അങ്ങനെ ഒരു ഐതിഹ്യം കിടപ്പുണ്ടല്ലോ. അപ്പൊ നീരാടാനൊക്കെ പറ്റിയൊരു ലെവലിലാണ് ഇങ്ങനെ എനിക്ക് തോന്നുന്നു. ഞാൻ കണക്ട് ചെയ്തതാണ്, ചുമ്മാ സത്യമാണെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഭാഗത്തേക്ക് വെള്ളം പോകുന്നുണ്ട്. ഫ്രണ്ട് വ്യൂ എവിടെ നിന്നാ കിട്ടുക? അവിടെ നിന്ന് മുഴുവനായിട്ട് കാണാൻ പറ്റുന്നില്ല പോലും മുകളിലേക്ക് കയറിയപ്പോഴും. ഇതൊക്കെ ഇപ്പൊ ഇവിടെ കൊണ്ടിട്ടായിരിക്കണം. ഡയപ്പറും പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ആൾക്കാർ വന്നിട്ടേ. ട്രക്കിംഗ് ആണെന്ന് പറയുമ്പോൾ ആൾക്കാർ ഫുഡൊക്കെ കൊണ്ടുവരുമല്ലോ. മാംഗോ ജ്യൂസിന്റെ മിറണ്ടയുടെ കുപ്പിയൊക്കെ പല വീഡിയോസിലും പലരും പറയണം കേട്ടോ, നമ്മൾ പോയിട്ട് മലിനപ്പെടുത്തരുത് എന്ന്. അത് കാണുന്ന ആൾക്കാരായിരിക്കും വരുന്നത്. പക്ഷെ അവർ പറയണേ കൂടെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാലേ ഇതൊക്കെ ഇതുപോലെ എല്ലാ കാലത്തും നിലനിൽക്കും. ആൾക്കാർ ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതിന്റെ ഫ്രണ്ടിൽ താഴെ നല്ലൊരു വ്യൂ ഉണ്ടെന്നാ പറഞ്ഞു. അവിടെയും കൂടെ പോയി നോക്കാം. ഇവിടെ ഈ മരങ്ങളെ ഇതിന്റെ തലയേതാ വലയൊന്നും മനസ്സിലാവണില്ല. മരങ്ങളൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞൊക്കെ കിടക്കുക. പ്രകൃതി ഭംഗിയാണ്, രസമാണ് കാണാൻ. നമ്മൾ താഴത്തെ വ്യൂ കാണാൻ പോവാണ്. വലിയൊരു പാറ ഉണ്ടോ? വലിയൊരു പാറ. നമ്മുടെ ഐതിഹ്യപ്രകാരേ സീതാദേവിക്ക് കുളിക്കാൻ വേണ്ടിയിട്ടാണെന്നല്ലേ പറഞ്ഞേ. സീതാദേവി ആയതുകൊണ്ട് നീരാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സീതാദേവി നീരാടുന്നത് മറ്റുള്ളവരൊക്കെ ഇവിടെ വന്നൊക്കെ ഇവരോടൊക്കെ പോണ ആൾക്കാർ കാണണ്ടെന്ന് വെച്ചിട്ടേ ശ്രീരാമൻ തന്നെ കൊണ്ടുവച്ച മലയാവാനാണ് സാധ്യത. എൻ്റെ സ്വന്തം കഥയാണ്. അല്ലാണ്ട് ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടത്തിന് ഇങ്ങനെ ഒരു മറയുടെ ആവശ്യമുണ്ടോ? നമ്മൾ കഥ വിശ്വസിക്കുമ്പോൾ കഥയെ നമുക്ക് ആ രീതിയിലൊക്കെ ഇന്റർപ്രറ്റ് ചെയ്യാം. അതൊക്കെ നമ്മുടെ വായനക്കാരന്റെയും കഥ കേൾക്കുന്ന ആളുടെയൊക്കെ സ്വാതന്ത്ര്യമല്ലേ. ആയിരിക്കാം, അങ്ങനെ ആവാനും വഴിയുണ്ടല്ലോ. ഇനി വേണമെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് നീരാടി വരുമ്പോൾ സീതാദേവിക്കൊന്ന് ഉല്ലസിക്കാൻ വേണ്ടി ഇത് ഇരുന്നിട്ടൊന്ന് ഊഞ്ഞാലാടാം. അയ്യോ വഴുക്കലുണ്ട് കേട്ടാ, ചളി പോലെ അമർന്നു കൊണ്ട് ചവിട്ടുമ്പോൾ.
ശരിക്കും ഒരു കൊട്ടാരത്തിന്റെ ആർച്ചൊക്കെ പോലെ തോന്നുന്നു. എനിക്ക് ആ കഥ വിശ്വസിച്ചുകൊണ്ടാണോ അറിയില്ല. അപ്പോൾ അത് ദേവിക്ക് വേണ്ടി പണിതതുപോലെ മൊത്തത്തിൽ. അല്ലെങ്കിൽ എന്തിനാ ഇത്രയും വലിയ പാറ ഇതിന്റെ സൈഡിലൊക്കെ വെച്ചേക്കണം അല്ലേ? താഴേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒത്തിരി ഒന്നുമില്ല. കൊള്ളാലോ. ഹലോ, ഞാനിപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലാണുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ദേ വളരെ ഭംഗിയുള്ള ദൃശ്യങ്ങളാണ്. എൻ്റെ മുടിയൊക്കെ മഴ കൊണ്ടിട്ടൊക്കെ നനഞ്ഞു, ആകെ അബദ്ധമായിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലാണ് വലിയ പാറകളും കാടൊക്കെ ഇരിക്കണേ. ഒരു ഭാഗത്ത് കാടാണെങ്കിൽ ഒരു ഭാഗത്ത് മൊത്തം പാറക്കൂട്ടങ്ങൾ വെച്ചിട്ടേ അതിന്റെ അടിയിലൊക്കെ ശരിക്കും ചെറിയ ചെറിയ പാറകൾ. അതുപോലെ വേറൊരു സാധനം ശ്രദ്ധിച്ചോ, അതിന്റെ നടുവിലും വലിയ വലിയ പാറകളുണ്ട്. വലിയ ഒഴുക്ക് വന്ന് എങ്ങാനും ഒഴുക്കി പെട്ടുപോയാൽ രക്ഷപ്പെടാനുള്ള പാറകളാ. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. നമ്മൾ ആ കാടിന്റെ മൊത്തം ആംബിയൻസ് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ തൊട്ട് താഴെയാണ് നമ്മുടെ വെള്ളച്ചാട്ടം ഇങ്ങനെ കുത്തി ഒലിച്ചു പോകുന്നത്. ഇത് മാത്രമല്ല, അതേ അങ്ങോട്ട് നോക്കി നമ്മുടെ ആ മല കാണുന്നുണ്ടോ നിങ്ങൾ? ആ മലയുടെ അവിടെ നിന്ന് ഒഴുകി വരുന്നത് ശരിക്കും സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു വരവാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കാഴ്ചയാണ്. എനിക്ക് താഴെ നിന്നതിലും ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടം അടിപൊളിയാണ്. എനിക്ക് ഈ ആംബിയൻസ് ഒക്കെ ഒരുപാട് ഇഷ്ടമായി. ഈ ഒരു കാടും അങ്ങേ അറ്റത്ത് ആ മലയുടെ അറ്റത്ത് നിന്ന് വെള്ളച്ചാട്ടം ഉത്ഭവിച്ചു വരുന്ന സ്ഥലമൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ടില്ലേ, അതൊക്കെ ഭയങ്കര രസമുള്ള കാഴ്ചയാണ്. പിന്നെ നല്ല റിലാക്സിംഗ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണിത്. നിങ്ങൾക്ക് ഇഷ്ടമായോ സീതാർകുണ്ട് വെള്ളച്ചാട്ടം? കമന്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളിലൊക്കെ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒരുപാട് നേരമായി നമ്മളിവിടെ നിൽക്കുന്നു. പക്ഷെ ഇവിടെ കാട്ടിലൊക്കെ പലരും പല വേസ്റ്റുകളും തള്ളിയതും മാലിന്യങ്ങളും പ്ലാസ്റ്റിക് കവറുകളും ഒക്കെ നമ്മൾ കണ്ടു. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ശരിക്കും നമുക്ക് ഇങ്ങോട്ട് പ്രകൃതി നല്ല കാഴ്ചകളും നല്ല ആംബിയൻസും തരുമ്പോൾ നമ്മളായിട്ട് നശിപ്പിക്കാൻ പാടുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒരു പദ്ധതി കൊണ്ടുവന്ന് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടം മാറ്റാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. പുറത്തേക്ക് എത്തിയപ്പോഴാണ് നേരത്തെ വായിക്കാൻ പറ്റാത്ത ബോർഡ് അവിടെ കണ്ടത്. നമുക്ക് വായിച്ചിട്ട് മുന്നോട്ട് പോകാട്ടോ. ഇത് നെന്മാറ ഫോറസ്റ്റ് ഡിവിഷൻ കൊല്ലങ്കോട് റേഞ്ചാണ് ഈ അറിയിപ്പ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, വനമേഖലയിൽ അതിക്രമിച്ച് പ്രവേശിക്കുന്നത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ശിക്ഷാർഹവുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, വനമേഖലയിൽ പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യ വസ്തുക്കളും നിക്ഷേപിക്കുന്നത് കുറ്റകരമാണ്. അങ്ങനെ ചെയ്താലുള്ള ശിക്ഷയും എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ പറയുന്നുണ്ട് പ്രത്യേകം. അടുത്തത്, വന്യജീവികളെ നമ്മൾ ഉപദ്രവിക്കുന്നതും പീഡിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. അതിന്റെ ശിക്ഷയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് വെള്ളച്ചാട്ടം അപകടം നിറഞ്ഞതാണ്, അതിലിറങ്ങുന്നതും കുളിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. അപ്പൊ DFO നെന്മാറയുടെ സിഗ്നേച്ചർ ആണ് ഇവിടെ കാണിക്കുന്നത്. ഇത് വായിച്ചപ്പോൾ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ്. കാരണം ഒന്നാമത്തെ പോയിന്റിൽ വനമേഖലയിൽ അതിക്രമിച്ച് പ്രവേശിക്കുന്നത് കുറ്റകരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വനമേഖല എന്ന് പറയുന്നത് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി അടക്കമുള്ള പ്രദേശമാണോ എന്ന് നമുക്ക് വ്യക്തമല്ല. അങ്ങനെ വരുമ്പോൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണോ നിരോധിച്ചിരിക്കുന്നതൊന്നും വ്യക്തമല്ല. അങ്ങനെ ഈ ഒരു പ്രദേശത്ത് പൂർണ്ണമായിട്ടും പ്രവേശിക്കുന്നത് നിരോധിച്ചതാണെങ്കിൽ രണ്ടാമത്തെ പോയിന്റിന് തീരെ പ്രസക്തിയില്ല. കാരണം രണ്ടാമത്തെ പോയിന്റിൽ പറഞ്ഞിരിക്കുന്നത് വനത്തിൽ പ്ലാസ്റ്റിക്കും മറ്റു വസ്തുക്കളും നിക്ഷേപിക്കുന്നത് തെറ്റാണെന്നാണ്. അത് ലംഘിക്കുമ്പോഴുള്ള ശിക്ഷയൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം കണ്ടില്ലേ, അവിടെ അത്രയും വണ്ടികളുണ്ട്, അത്രയും ആൾക്കാരുണ്ട്. അവിടെ പാർക്കിംഗ് ഫീ അടക്കം കൊടുത്തിട്ടാണ് വെള്ളച്ചാട്ടം കാണാൻ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു പ്രദേശത്ത് പൂർണ്ണമായിട്ടും പ്രവേശനം നിരോധിച്ചതാണെങ്കിൽ അതുമൊക്കെ ഇവിടെ കുറ്റകരമായി വരുന്നൊരു കാര്യമല്ലേ. അങ്ങനെ രണ്ടാമത്തെ പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ പോയിന്റിൽ പൂർണ്ണമായും വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസോ ക്ലാരിഫിക്കേഷൻസോ അറിയാമെങ്കിൽ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി സീതാർകുണ്ടിലേക്ക് പോകുന്നവർക്ക് അത് ഉപകാരമാവട്ടെ. അങ്ങനെ സീതാർകുണ്ടിനോട് ടാറ്റ പറയാണ്. പക്ഷെ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി കാഴ്ച നമ്മൾ കാത്തിരിപ്പുണ്ട്. വരുന്ന വരവിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാമെന്ന്. പാലക്കാടൻ ഭംഗി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സകലമാന വീഡിയോസിലും കണ്ട ആ വലിയ പാടശേഖരത്തിനും നെല്ലിയാമ്പതി മലനിരകൾക്കും നടുവിലായിട്ടൊരു കൊച്ചു വീടിന്റെ ചിത്രം ഓർക്കുന്നുണ്ടോ? ആ വീഡിയോസിലൊക്കെ കണ്ട ആ സ്ഥലമാണിത്. വരുന്ന വരവിൽ ഞാൻ പറഞ്ഞില്ലേ, പോണ പോക്കിൽ നമുക്ക് ഇതേ സ്ഥലത്ത് എത്തുമ്പോൾ ഒരു കാര്യം പറഞ്ഞു തരാന്ന്. ഈ വീടാണ് ഞാൻ പറഞ്ഞത്. നല്ല ഭംഗിയുള്ള ലൊക്കേഷൻ ആട്ടോ ഇത്. അടിപൊളി കാഴ്ചയാണ്. നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഞാൻ പറയാം നിങ്ങളെടുത്ത്. അപ്പൊ നമ്മൾ ആ കാഴ്ച കുറച്ചു നേരം അവിടെ നിന്ന് അങ്ങനെ ആസ്വദിച്ചതിന് ശേഷം നെല്ലിയാമ്പതി മലനിരകളോടും പാടശേഖരത്തിനോടും കുഞ്ഞു വീടിനോടും ടാറ്റു പറഞ്ഞുകൊണ്ട് പോവാണ്. തലം മറക്കണ്ട, സീതാർകുണ്ട് പോണ വഴി താമരപ്പാടം. ഐതിഹ്യപ്രകാരം സീതാദേവിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഈ സീതാർകുണ്ട് ഇന്ന് ആളുകൾ വന്ന് വിസിറ്റ് ചെയ്ത് ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് അറിയുകയാണ്. ഈ വെള്ളച്ചാട്ടത്തെ എല്ലാവരും വന്ന് ആസ്വദിക്കുകയാണ്. നിങ്ങളും സീതാർകുണ്ടിന്റെ ഈ ഒരു കാഴ്ച ആസ്വദിച്ചെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് മരത്ത് ഇഷ്ടമായിട്ടോ. സീതാദേവി ആടുന്ന പോലെ ഉണ്ടോ മഴക്കോട്ടൊക്കെ ഇട്ടിട്ട്? അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും സീതാർകുണ്ടിനോട് നമ്മൾ ടാറ്റ പറഞ്ഞുകൊണ്ട് കൊല്ലങ്കോട്ടിലെ അടുത്ത ലൊക്കേഷൻ പിടിക്കണ്ടേ? റെഡി അല്ലേ? അപ്പൊ ടാറ്റാ.